നമസ്കാരം. മണി ന്യൂസിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറുകിട വ്യവസായ സംരംഭകത്വ രംഗത്ത് രാജ്യത്ത് മുൻനിരയിലുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഈ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ വിപണി കണ്ടെത്തുന്നതിനുമുള്ള ശ്രമങ്ങളിലാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ ഭാഗമായി വ്യവസായ വാണിജ്യ വകുപ്പ് വ്യാപാർ 2017 എന്ന പേരിൽ ബിസിനസ് ടു ബിസിനസ് മീറ്റ് നടത്താനൊരുങ്ങുകയാണ്. കൊച്ചി ബോൾഗട്ടി പാലസിൽ February 2 മുതൽ 4 വരെയാണ് വ്യാപാർ 2017. സ്വയം തൊഴിലിനും തൊഴിലവസരങ്ങൾക്കുമൊപ്പം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിനും കയറ്റുമതിക്കും വലിയ സംഭാവനകൾ നൽകുന്ന ഒന്നാണ് ചെറുകിട വ്യവസായ മേഖല. പാരിസ്ഥിതിക പ്രശ്നങ്ങളും സ്ഥല ദൗർലഭ്യവും പരിഗണിച്ച് ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാനത്തിന്റേത്. ഇതിന്റെ ഭാഗമായാണ് വ്യാപാർ 2017 സംഘടിപ്പിക്കുന്നത്. ഭക്ഷ്യ സംസ്കരണം, കൈത്തറി, ടെക്സ്റ്റൈൽസ്, തുണിത്തരങ്ങൾ, ഫാഷൻ ഡിസൈനിങ് എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് വ്യാപാർ 2017 നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ വ്യാവസായിക ഉൽപാദനക്ഷമത പ്രദർശിപ്പിക്കുക, ബ്രാൻഡ് ചെയ്തതും അല്ലാത്തതുമായ ഉൽപ്പന്നങ്ങളെ വിപണിയിൽ അവതരിപ്പിക്കുക, നിക്ഷേപകരിൽ താല്പര്യം സൃഷ്ടിക്കുക എന്നിവയും ബിസിനസ് ടു ബിസിനസ് മീറ്റിന്റെ ലക്ഷ്യങ്ങളാണ്. സാങ്കേതിക വിദ്യകൾ, അതുപോലെ തന്നെ ആളുകളെ തിരഞ്ഞെടുക്കുന്ന പണി, ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള കേന്ദ്രങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന അങ്ങനെയാണ്. ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ ഈ രജിസ്ട്രേഷൻ ഓൺലൈൻ വഴി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ക്വാളിറ്റിയുള്ള, ഏറ്റവും നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന, ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രത്യേക സ്ക്രൂട്ടിനി നടത്തി 200 സ്റ്റാളുകളാണ് ഉണ്ടാവുക. സംസ്ഥാനത്തിന്റെ വ്യവസായ സംരംഭകത്വ മികവ്, തൊഴിൽ നൈപുണ്യം എന്നിവ രാജ്യത്തും ആഗോള വ്യവസായ സമൂഹത്തിലും പ്രദർശിപ്പിക്കാനും മീറ്റ് ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്തെ ചെറുകിട, ഇടത്തരം, സൂക്ഷ്മ സംരംഭങ്ങളെ ആഗോള വിപണിയിൽ പരിചയപ്പെടുത്താൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് വ്യാപാർ 2017. വ്യാപാർ 2017 പങ്കാളികളാകുന്ന സംരംഭങ്ങളെ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇവരുടെ ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും വ്യവസായ വാണിജ്യ സംഘങ്ങൾക്കു മുന്നിൽ അവതരിപ്പിക്കും. വിപണി സാധ്യതകൾ, വിപണിയുടെ സ്വഭാവം, ഗുണനിലവാര മാനദണ്ഡങ്ങൾ എന്നിവയെപ്പറ്റി ധാരണയുണ്ടാകാൻ ഇത് ചെറുകിട സംരംഭകരെ സഹായിക്കും. ബിസിനസ് ഹൗസുകൾ, ഉപഭോക്താക്കൾ, വ്യാപാര സംഘങ്ങൾ, കയറ്റുമതി സംഘങ്ങൾ, വാണിജ്യ, വ്യവസായ, വിപണന, കയറ്റുമതി സംഘങ്ങളുടെ പ്രതിനിധികൾ എന്നിവരാണ് ബയർമാരായി എത്തുക. രാജ്യത്തിനകത്ത് നിന്ന് 16 സ്റ്റേറ്റുകളിൽ നിന്നായി 392 പേരുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ബയേഴ്സിൻ്റെ വന്നിട്ടുണ്ട്. ഇന്റർനാഷണൽ ബയേഴ്സ് 42 രാജ്യങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരം ഒരു സംരംഭം നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ വികസനത്തിന്, വിപണിയുടെ സാധ്യതകൾ ഉറപ്പിക്കാൻ, ചെറുകിട സൂക്ഷ്മ സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാനെല്ലാം സഹായകമാകും എന്നാണ് സർക്കാർ കരുതുന്നത്. അതിൻ്റെ ഭാഗമായി വിജയകരമായിട്ടാണ് ഈ സംരംഭം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബയർമാർക്ക് മീറ്റിൽ പങ്കെടുക്കാനായി വ്യാപാർ 2017 ഔദ്യോഗിക വെബ്സൈറ്റായ www.keralabusinessmeet.org വഴി രജിസ്റ്റർ ചെയ്യാം. ഫിക്കിയാണ് വ്യാപാർ 2017 വ്യവസായ വാണിജ്യ പങ്കാളി. വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ്, ഹാൻഡ്ലൂംസ് ആൻഡ് ടെക്സ്റ്റൈൽസ് ഡയറക്ടറേറ്റ്, കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് വ്യവസായ വാണിജ്യ വകുപ്പ് വ്യാപാർ 2017 സംഘടിപ്പിക്കുന്നത്. വ്യാപാർ 2017 കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു പ്രത്യേകതയുള്ളത്, ഈ വർഷം സെല്ലേഴ്സിന് ഏറ്റവും നല്ല സെല്ലർക്ക് സമ്മാനം കൊടുക്കുന്നു, ബയർക്കും സമ്മാനം കൊടുക്കുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇതിൽ വന്നു ചേരുന്ന ഏറ്റവും നല്ല ജില്ലയ്ക്ക്, നല്ല സംരംഭകർക്ക്, അവർക്കും സമ്മാനം കൊടുക്കുന്ന ഈ പദ്ധതി കൂടി ഈ വർഷത്തെ വ്യാപാർ മേളയിലുണ്ട്. അതൊരു പ്രത്യേകതയാണ്.